വളരെ നാടകീയമായ ഒരു സംഭാഷണം പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ഞാൻ ആരാണെന്നറിയാമോ? ഇല്ല, നിൻ്റെ അപ്പൻ്റെ വകയാണോ റോഡ്? നിൻ്റെ അപ്പൻ്റെ വകയാണോ? ഞാൻ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാമോ? എങ്കിൽ എനിക്ക് ഒരു മാസത്തെ ശമ്പളമെങ്കിലും മേടിച്ചതാണ്. അധികാര ദുരമൂത്ത രണ്ട് ഭരണാധികാരികളോട് ഒരു KSRTC ഡ്രൈവർ പറഞ്ഞ നിർഭയമായ സ്വരമാണ് നമ്മൾ കേട്ടത്. അതിൻ്റെ പ്രത്യാഘാതം ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ യദു അനുഭവിക്കുകയാണ്. അയാളെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ കേട്ടത് തിരുവനന്തപുരത്തെ മേയർ ആര്യ എന്ന ചെറുപ്പക്കാരി നിർലജ്ജം പറയുന്ന പച്ചക്കള്ളങ്ങളാണ്. തൻ്റെ കാർ KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് തടഞ്ഞിട്ടില്ല എന്നവർ ഒരുളുപ്പുമില്ലാതെ പറയുകയും അതിനും മിനിറ്റുകൾക്ക് ശേഷം അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. നമ്മുടെ ഒരു MLA സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയർ ഇങ്ങനെ കള്ളം പറഞ്ഞ് അവരുടെ രാഷ്ട്രീയ അധികാരത്തിൻ്റെ ദുരയും അഹങ്കാരവും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകർ P. സുജാതനും രാമചന്ദ്രനും നമ്മുടെ ഒപ്പമുണ്ട്. ഇവർക്ക് എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് അന്വേഷിക്കാം. രാമേന്ദ്ര സാർ, ഇത് അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കള്ളമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം കൂടിയേ കള്ളമാണെന്ന് തെളിയിക്കാനുള്ളൂ. അത് ഈ ഡ്രൈവർ പിണറായി വിജയൻ്റെ ഭാഷയിൽ ഒരു ആക്ഷൻ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഭാഗം മാത്രമേ ഇനി, അതും CCTV ക്യാമറകൾ ധാരാളമുണ്ട് നഗരത്തിലാണ്. അവ ആ അത് കള്ളമാണെങ്കിൽ കള്ളമാകാനാണ് സാധ്യത. അല്ല, അവിടെ ഒരു കാര്യമുണ്ട് സാർ. ഈ ഡ്രൈവർ പറയുന്നത് തൻ്റെ വാഹനത്തെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാൻ ഈ കാറിൽ സഞ്ചരിച്ചവർ ശ്രമിച്ചു എന്നാണ്. അപ്പോൾ ഈ ആര്യ രാവിലെ മുതൽ പറയുന്നത് ഞങ്ങളുടെ വാഹനം ഇവരുടെ പിന്നാലെ ആയിരുന്നു, സീബ്ര ലൈനിൽ സിഗ്നലിൽ അവിടെ നിർത്തിയപ്പോൾ മാത്രമാണ് ഞങ്ങൾ മുന്നിൽ കയറിയത്. അതായത് ഈ വാഹനം ബസ്സിനെ പിന്തുടരുകയായിരുന്നു. ബസ്സിൻ്റെ ഡ്രൈവർ ഏതായാലും മുൻഭാഗത്താണ് ഇരിക്കുന്നത്, ഇവർ പിൻഭാഗത്തായിരുന്നു സ്ത്രീകൾ സഞ്ചരിച്ചിരിക്കുന്നത്. ബസ്സിൻ്റെ മുന്നിലിരുന്ന് ഓടിക്കുന്ന ഡ്രൈവർ എങ്ങനെയാണ് ആ ബസ്സിൻ്റെ പിന്നാലെ വരുന്ന കാറിൻ്റെ പിന്നിലിരിക്കുന്ന സ്ത്രീകളെ അശ്ലീലാംഗ്യം കാണിക്കുന്നത്? എല്ലാം തോറ്റു കഴിയുമ്പോൾ അവസാനത്തെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ നിരപരാധിയായ ഡ്രൈവറുടെ വാക്കുകൾക്ക് മുൻപിൽ തകർന്നടിഞ്ഞു പോയ ദുരഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടി ഒരു ബ്രഹ്മാസ്ത്രം പോലെ ലൈംഗിക പീഡന ആരോപണം പറയുകയും ഒപ്പം മറ്റൊന്നുകൂടി പറയുന്നുണ്ട് അയാൾ എന്തോ ലഹരി വസ്തു തിന്നിട്ട് അതിൻ്റെ കൂട് വലിച്ചെറിഞ്ഞു വന്നു. അങ്ങനെ രണ്ട് ആരോപണങ്ങൾ ഈ ഡ്രൈവർക്ക് നേരെ ചൊരിയുകയാണ്. എന്നിട്ടോ പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല, മേയറുടെ പരാതിയിൽ കേസെടുക്കുകയും ചെയ്യുന്നു. കേരളം എന്താ ഒരു വലിയ വെള്ളരിക്കപ്പെട്ടണമായി മാറിയോ? ഈ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണം പൊളിഞ്ഞുപോയി. കാരണം ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തു, അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. പിന്നെ ഈ കുറുകെ ഞങ്ങൾ കാറിട്ടില്ല എന്ന് പറഞ്ഞത് പൊളിഞ്ഞുപോയി. കാരണം അത് ആ പാളയത്ത് ചിത്രങ്ങൾ പാളയത്ത് ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ സബലം എന്നോ മറ്റോ പറയുന്ന സാഫല്യം അതിൻ്റെ നേരെ എതിർവശത്ത് ആ സൈബ്ര ക്രോസിങ്ങിലാണ് ഇത് കുറുകെ ഇട്ടിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ ചെയ്തിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ ഭർത്താവ് MLA ആ ബസ്സിൻ്റെ അകത്ത് കയറിയിട്ട് ഇത് ഇവിടെ വെച്ച് സർവീസ് നിർത്തുകയാണ് കേട്ടോ, നിങ്ങൾക്കൊക്കെ പോകാം എന്ന് അയാൾ ഉത്തരവായി. ഈ MLA ആരാണ് ഈ യാത്ര ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിടാൻ? അല്ല സാർ, സുജാത സാർ, ഞാൻ കണ്ടൊരു കാഴ്ച സീബ്ര ലൈൻ എന്ന് പറയുന്നത് ആളുകൾക്ക് നിർഭയം റോഡ് മുറിച്ചു കിടക്കാനുള്ള ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട സംവിധാനമാണ്. അവിടെ ഒരു കാറ് കൊണ്ട് വട്ടമിടുന്നു, ജനങ്ങളുമായി പോകുന്ന യാത്രക്കാരുമായി ടിക്കറ്റ് എടുത്ത യാത്രക്കാരുമായി പോകുന്ന ഒരു പൊതുഗതാഗത സംവിധാനത്തെ തടയുന്നു, അതിലെ യാത്രക്കാരെ ഇറക്കിവിടുന്നു, ഗതാഗത സ്തംഭനം ഉണ്ടാക്കുന്നു. ഇത് മേയറും MLA കൂടി ചെയ്യുകയാണ്. ഗുരുതരമായ കുറ്റകൃത്യമല്ലേ? അതോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ട് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ അയാളുടെ തൊഴിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയല്ലേ? കേസെടുക്കണ്ടേ കേരള പോലീസ്? തീർച്ചയായിട്ടും ഇതിനകത്ത് നൈതിക പ്രശ്നമുണ്ട്, ധാർമ്മിക പ്രശ്നമുണ്ട്. രാത്രി 10 മണിക്ക് ആണ് ഈ സംഭവം. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന 15 പേരെ വണ്ടിയിൽ നിന്നൊരു MLA ഇറക്കി വിട്ടു. അവർ ആ രാത്രി സമയത്ത് പിന്നെ അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേറെ വാഹനം പിടിച്ചു പോകണം, അതും നടു റോഡിൽ. എപ്പോഴാണ് ഇന്നത്തെ കാലത്ത് സർവീസ് ബസ്സുകൾ വരിക? പ്രൈവറ്റ് ബസ് ഓട്ടം നിർത്തിയ കഴിഞ്ഞ സമയമാണ്. അപ്പം ആ യാത്രക്കാരെ ഓർത്തില്ല. രണ്ട്, ഈ സംഭവത്തിനകത്തെ
ഈ മേയറുടെയും എം എൽ എയുടെയും ഇടപെടൽ അത് ഒരു വെറും നിസ്സാരത്തിൽ നിസ്സാരമായ ഒരു കാര്യമാണ്. ഒരു കെ എസ് ആർ ടി സി ബസ് പട്ടം മുതൽ ഇവർ പിന്നാലെ വരുമ്പോൾ സൈഡ് കൊടുത്തില്ല എന്ന ഒറ്റ കാര്യമാണ്. മേയറും കുടുംബാംഗങ്ങളും എവിടെ പോവുകയായിരുന്നു? ഏതെങ്കിലും പിന്നെ മെഡിക്കൽ ഷോപ്പിൽ ഗുളിക മേടിക്കാൻ പോകുക? അവരെന്തോ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയാണ്. അവരെവിടെയും പോട്ടെ, അല്ല അത്രയും വേഗത്തിൽ കെ എസ് ആർ ടി സി ഓവർടേക്ക് ചെയ്ത് സൂപ്പർഫാസ്റ്റാണ്. കാറിലുണ്ടായിരുന്ന ഒരാള് ഈ ആര്യരാജേന്ദ്രന്റെ സഹോദരിയുടെ ഭർത്താവാണ്. അവര് ഭാര്യയും ഭർത്താവും ഉണ്ട്, പിന്നെ ആര്യയുടെ ഭർത്താവുണ്ട്, എം എൽ എ ആയ സച്ചിൻ ദേവ്. അപ്പോൾ ഇവർ പിന്നെ നാലു പേരും കൂടെ യാത്ര ചെയ്യുന്ന, ഡ്രൈവറും ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന ഒരു വാഹനം, ഒരു സ്വകാര്യ കാറ്, മേയറുടെ കൊടി വെച്ച കാറല്ല. മേയർ എന്ന് എങ്ങും അല്ല, മേയറുടെ കൊടി വെച്ച കാറാണെങ്കിൽ എന്താ, അല്ല ആണെങ്കിൽ ആ ഡ്രൈവർക്ക് വേണമെങ്കിൽ മേയർ അത്യാവശ്യം ഒഫീഷ്യലി യാത്ര ചെയ്യേണ്ട ഒരു പാദയാത്രയ്ക്കോ ആംബുലൻസ് ആണോ, അല്ല വേണമെങ്കിൽ ആ ഒരു പരിഗണന അതുപോലെ മറ്റേ മനസ്സിലാകുമായിരുന്നു. മനസ്സിലാകുമായിരുന്നു, അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. രാത്രി മനസ്സിലാവില്ല സാർ, ഇപ്പൊ വീക്കെൻഡ് ലൈറ്റ് ഒന്നും ഇല്ല. ഇല്ല രാത്രി ആ സമയത്ത് മേയർ സ്വകാര്യ പിന്നെ ഭയങ്കര തിരക്കാണ്, അതിവേഗതയുടെ ആളാണ്. ഓർക്കുന്നില്ലേ, പക്ഷേ സാർ ഓർക്കുന്നില്ലേ, രാഷ്ട്രപതി, ഇന്ത്യയുടെ രാഷ്ട്രപതി തിരുവനന്തപുരത്ത് വന്നപ്പോ അതിന്റെ മോട്ടോർ കേഡിനുള്ളിലേക്ക് നിയമവിരുദ്ധമായും തന്റെ വണ്ടി കുത്തിക്കയറ്റി കയറാൻ ശ്രമിച്ച ആളാണ് ഈ മേയർ. അന്ന് അങ്ങനെ ഒരു വിവാദം ഉണ്ടായിരുന്നു. വിവാദമല്ല, വസ്തുതയാണ്. നമ്മുടെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അവർക്ക് രാഷ്ട്രപതിയുടെ ഒപ്പമോ രാഷ്ട്രപതിയുടെ മുൻപോ പോകണം. അവരുടെ ധാരണ ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ച് മേയറാക്കി എട്ടുമുട്ടും തിരിയാത്ത പിള്ളേർക്ക് ചില കളിപ്പാട്ടം കൊടുത്താൽ തല്ലിപ്പൊട്ടിക്കും എന്ന് പറയുന്ന പോലെ തിരുവനന്തപുരം നഗരത്തെ ആകെ കുളമാക്കി കുട്ടിച്ചോറാക്കി കൊണ്ടിരിക്കുകയാണ് ഈ കുഞ്ഞുവാവ മേയർ. അത് ശരിയാണ്. മാത്രമല്ല ഈ പക്വതയും പിന്നെ ബോധവുമില്ലാത്ത ആളുകൾക്ക് അധികാരം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല. അവർ ചോദിച്ചു ഈ ഡ്രൈവറോടെ, ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും എന്നെ അറിയാം, ഏ നിനക്കെന്താ അറിയാത്തേ? ആ അത് അധികാരപ്രമത്വം അല്ല. അത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യം, ഞാൻ ആരാണെന്ന് അറിയാമോ? ഇല്ല എന്ന് ഡ്രൈവർ പറഞ്ഞു. ഈ റോഡ് നിന്റെ അപ്പൻ്റെ വകയാണോ എന്ന് ചോദിച്ചു. നിന്റെ അപ്പൻ്റെ വകയാണോ എന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? ഞാൻ വീണ്ടും ആവർത്തിക്കാണ്, ഉടനെ മറുപടി, എന്നാ എനിക്കൊരു മാസത്തെ ശമ്പളം മേടിച്ചതാണ്. ഒരു എം എൽ എയുടെയും മേയറുടെയും അഹന്തയ്ക്ക് കരണക്കുറ്റി കിട്ടി അടിയായി പോയി. അപ്പോൾ പിന്നെ അവർ തീരുമാനിച്ചു എങ്ങനെ ഇവനെ പൂട്ടണം. അപ്പോൾ നമ്മുടെ സന്ദേശം സിനിമയെ പറയുന്ന പോലെ നമുക്ക് വിധേയനാവാത്ത ഒരാളെ കിട്ടിയ അപ്പോൾ പെണ്ണ് വേസി കൊടുക്കുക. ബ്രഹ്മാസ്ത്രമാണ് ലൈംഗിക ചേഷ്ട. അല്ല ഇതിൽ അത് കൂടുതലും പറഞ്ഞിട്ടുണ്ട്. കുറെ വർഷം മുമ്പ് നേമം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ ഒരു കേസ് പ്രദർശനം നടത്തി. അങ്ങനെയല്ല, ആര്യ പറഞ്ഞത് ഇയാള് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറല്ലേ, ഇയാൾ വേറൊരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ പണ്ടൊരു കെ എസ് ആർ ടി സിയിൽ മുട്ടിയിട്ടുണ്ട്. ഡ്രൈവിംഗ് പഠിക്കുന്ന ഏതൊരാളും വണ്ടി ഓടിക്കുമ്പോൾ എവിടെയെങ്കിലും ഒക്കെ തട്ടുകയോ മുട്ടുകയോ ചെയ്യും. പിന്നെ ട്രാഫിക് നിയമലംഘനം നടത്തിയിട്ടുണ്ട്, ഞാനും നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം 60, 70, 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയാൽ ഒരു പെറ്റിയടിച്ചു നോട്ടീസ് വരും, അത് ട്രാഫിക് നിയമലംഘനമാണ്. അപ്പൊ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്ത ഏതോ കുറ്റവാളി എന്ന തരത്തിൽ മുൻകാലങ്ങളിലും ഇത്തരം നിയമലംഘനങ്ങൾ ഈ ഡ്രൈവർ നടത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് മേയർ വിളിച്ചു പറയുന്നത്. ഈ പ്രത്യേക സംഭവത്തിൽ മേയർ സഞ്ചരിച്ച കാറ് സീബ്ര ലൈനിലാണ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തത്. അപ്പൊ അത് ഓടിച്ച ഡ്രൈവറും ഗുരുതരമായ ഒരു കുറ്റം ചെയ്തിരിക്കുന്നു. ഓടിക്കേണ്ട ഒരു പൊതുഗതാഗത സംവിധാനത്തെ തടസ്സപ്പെടുത്തി. മാത്രമല്ല കെ എസ് ആർ ടി സി ബസ്സിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇതിന് ഇവിടുത്തെ പിന്നെ വെഹിക്കിൾ ഇൻസ്പെക്ടർ, തിരുവനന്തപുരത്തെ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഒരു കേസ് എടുക്കാത്തത് എന്താണ്? അങ്ങനെ ഒരു കേസ് വന്നാൽ ഞാൻ പിഴയടച്ചോളാം മേയർ അവസാനം പറഞ്ഞിട്ടുണ്ട്. ആ വന്നാൽ ആ അങ്ങനെ ചെയ്യട്ടെ, പക്ഷെ ഇതുവരെയും കേസ് എടുത്തിട്ടില്ല. പക്ഷെ അതുവരെ ചെയ്തതോ? കേരള പോലീസിന്റെ പ്രത്യേക നിയമം വല്ലതും ഉണ്ടോ? ഉണ്ടല്ലോ, കേരള പോലീസ് അങ്ങനെയാണല്ലോ. കേരള പോലീസ് കുറെ കാലമായി ചെയ്യുന്നത്, കേരളത്തിലെ ഏറ്റവും സമർത്ഥരായ ഉദ്യോഗസ്ഥരുള്ള ഒരു സേനയാണ് നമ്മുടെ പോലീസ്. ഈ പോലീസ് ചില ഏമാന്മാരുടെ വിടുപണി ചെയ്യുന്ന ഒരു കൂട്ടമായി കുറെ കാലമായി അധപതിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഇതെല്ലാം കാണുന്നത്. ഈ യദുവിന്റെ പരാതി സ്വീകരിച്ചതേയില്ല. കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഇവരെ പരാതി മാത്രമാണ് മറ്റേ സ്വീകരിച്ചത്. നിയമപ്രകാരം ആര്യ രാജേന്ദ്രൻ ചെയ്യേണ്ടിയിരുന്നത്
പോലീസിനെ വിളിക്കുക എന്നുള്ളതായിരുന്നു. അതെ അതെ, മേയറാണെന്ന് പറഞ്ഞാലും കൊള്ളാം, എം എൽ എ ആണെന്ന് പറഞ്ഞാലും ആ നിമിഷം പോലീസ് എത്തിയിരിക്കും. നിന്റെ പണി തെറിപ്പിക്കപ്പെട എന്നായിരുന്നു എം എൽ എയുടെയും മേയറുടെയും ആക്രോശം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചെറുപ്പക്കാരനെ ഇപ്പോൾ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരാളുടെ പണി കളയിക്കുക, എന്നിട്ട് അധ്വാന വർഗത്തിന് വേണ്ടി അതിൻ്റെ അവർക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണെന്ന് മേനി നടിക്കുക, എന്തൊരു കള്ളത്തരമാണ്! കേരളത്തിൻ്റെ തലസ്ഥാന നഗരിക്ക് ഇതുപോലത്തെ ഒരു പെരുംകള്ളി മേയറായിട്ടിരിക്കുന്നു എന്ന് വന്നാൽ എത്ര ലജ്ജാകരമാണെന്ന് തിരുവനന്തപുരത്തുകാർ ആലോചിക്കണം. ഇനി ഒരു കാര്യം കൂടി ബാക്കിയുണ്ട്. ഈ യദു വർഗീയ ഫാസിസ്റ്റ് കക്ഷിയിൽ അംഗമാണെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കഥ തീർന്നു, കഥ പൂർണ്ണമാണ്. അല്ല സാർ, സുജാത് സാർ, ഇത് മുമ്പ് ഈ മേയറുമായി ബന്ധപ്പെട്ട് ഇത് ആദ്യമായിട്ടല്ല. നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇപ്പോൾ കഴിഞ്ഞിട്ട് 2 മാസമാകുന്നുള്ളൂ. മുൻ വർഷത്തിൽ ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്ത് ഇല്ലാത്ത എന്തൊക്കെയോ ക്ലീനിങ് ജോലിയൊക്കെ നടത്തിയിരുന്നു എന്ന് പറഞ്ഞ് തിരുവനന്തപുരം കോർപ്പറേഷന് വലിയൊരു കുംഭകോണം നടന്നിരുന്നു. അന്നും മേയർക്ക് നേരെ ചില ആക്ഷേപങ്ങൾ കിടന്നു. തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രൻ എന്ന ഈ ചെറിയ പെൺകുട്ടി ആനാവൂർ നാഗപ്പൻ്റെ നോമിനിയായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം കൊണ്ടുവന്ന് അവരോധിച്ച ഈ മേയർ വന്നതിന് ശേഷം തിരുവനന്തപുരം നഗരത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഒരു റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റില്ല. കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻമന്ത്രി, സി പി എമ്മിൻ്റെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ്, ഇത് പരസ്യമായി പറഞ്ഞതിന് എന്തെല്ലാം ചീത്ത കേട്ടു. മേയർ അപ്പോഴും പരാതിയായിട്ട് വന്നു. തിരുവനന്തപുരം നഗരത്തിലെത്തിയാൽ ഒരു തവള മൂത്രം ഒഴിച്ചാൽ വെള്ളം മുങ്ങുന്ന നഗരമായി തിരുവനന്തപുരം നഗരം മാറിയിരിക്കുന്നു. സഞ്ചരിക്കാൻ ഒരു റോഡില്ല, പൊട്ടിപ്പൊളിയാത്ത റോഡില്ല. ഇങ്ങനെയെല്ലാം ഇരിക്കുമ്പോഴാണ് മേയർ ഇങ്ങനെ അഹങ്കാരത്തിൻ്റെ കൊടിയും പാറിച്ച് നഗരത്തിലൂടെ നെട്ടോട്ട് ഓടി കരക്കാരുടെ നെഞ്ചത്ത് കയറുന്നത്. ആര്യ രാജേന്ദ്രൻ മേയർ എന്ന നിലയിൽ കാണിച്ച ഗുരുതരമായ ഒരു പ്രശ്നം നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഔദ്യോഗിക ലെറ്റർ പാഡിൽ അനധികൃത നിയമനം, നിയമനത്തിന് ലിസ്റ്റ് അയക്കാൻ അനാവൂർ നാഗപ്പന് കത്തയച്ചു. മെഡിക്കൽ കോളേജിൽ ഒഴിവുകളുണ്ട്, പാർട്ടി സഹാവേ വേണ്ടപ്പെട്ട ആളുകളുടെ പട്ടിക തരുന്നു. അതൊക്കെ ഒരു മേയർ ചെയ്യേണ്ട ജോലികളാണോ? അത് അതൊക്കെ വിവാദമായിട്ട് ഈ മേയർക്കെതിരെ പാർട്ടിയോ നിയോഗിച്ചു. മേയർക്ക് വലിയ പാരമ്പര്യം പോലും വലിയ പാരമ്പര്യം ഉണ്ടെന്നാണ് നമ്മുടെ പാർട്ടി പറയുന്നത്. കാരണം അവർ ബാലസംഘത്തിൻ്റെ നേതാവായിരുന്നു. അതെ അതെ, ബാലസംഘത്തിൽ നിന്ന് ലഭിച്ച പാഠങ്ങളാണ് അവരിപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടിയായിരിക്കും ക്ലാസ് എടുത്തത്. അപ്പോൾ അല്ല, നമ്മൾ ഇതിനകത്തെ വളരെ ഗുരുതരമായ ഒരു പ്രശ്നമുണ്ട്. മേയർ എന്ന് പറഞ്ഞാൽ വർഷിപ്പുൾ മേയറാണ്, ആരാധ്യയായ മേയർ നടു റോഡിൽ രാത്രി 10 മണിക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടത്? അവർ നിയമപരമായി ഇൻ കേസ് ഈ ഡ്രൈവറുടെ മേലിൽ ഒരു കുറ്റം അവർ കണ്ടുപിടിച്ചാൽ അവർ ചെയ്യേണ്ടത് റോഡിൽ തീർക്കുകയാണോ? സീറ്റിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങി വന്നില്ല എന്ന് മേയർ പറയുന്നുണ്ട്. ഡ്രൈവർ ഇറങ്ങാൻ പാടില്ല, വണ്ടി അത് വണ്ടി അവിടെ കൊണ്ട് എത്തിച്ചിട്ട് അതാണ് ഉത്തരവാദിത്വം. മാത്രമല്ല, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന 15 പേർ ആ വണ്ടിയിൽ ഇറക്കി വിട്ടു. അതിലൊരു ചെറുപ്പക്കാരൻ വീഡിയോയിൽ മൊബൈലിൽ വീഡിയോ ഷൂട്ട് ചെയ്തതുവരിൽ എം എൽ എ അത് ഡിലീറ്റ് ചെയ്തു. അത് ഡിലീറ്റ് ചെയ്തതും കുറ്റമാണ്. എന്താന്ന് വെച്ചാൽ അതിൽ നിന്ന് നമുക്ക് തെളിയമായിരുന്നു ആക്ഷൻ കാണിച്ചോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ കള്ളം പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് മുഴുവൻ ഡിലീറ്റ് ചെയ്തത്. പക്ഷേ എനിക്ക് ഈ മേയറോട് എനിക്ക് പറയാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു പുതിയ സാങ്കേതിക വിദ്യ മേയർ വികസിപ്പിച്ചു എന്ന് തോന്നുന്നു. കാരണം ഒരു KSRTC ബസ് പോകുന്നു, അതിൻ്റെ മുൻ സീറ്റിലിരുന്ന് പിൻ സീറ്റിലിരുന്ന് ഡ്രൈവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ. മുൻ സീറ്റിലിരുന്ന് ഡ്രൈവർ വണ്ടി ഓടിക്കുന്നു, പിറകെ ഒരു കാറിൽ മേയർ ആ കാറിൻ്റെ പിന്നിലിരുന്ന് സഞ്ചരിക്കുന്നു. അപ്പോൾ ഈ ബസ്സിൻ്റെ ഡ്രൈവർ അശ്ലീല ചേഷ്ട കാണിച്ചു. ഇത് ഏത് ടെക്നോളജി വഴിയാണ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു നൊബൈൽ സമ്മാനം നമ്മുടെ മേയർക്ക് കിട്ടും. മാത്രമല്ല, ഈ അയാൾ പിന്നെ ഓടിച്ച ബസ്സിൻ്റെ ഇടതുവശത്തു കൂടിയാണ് ഓവർടേക്ക് ചെയ്യുന്നത്. ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്യുമ്പോൾ വലതുവശത്തിരിക്കുന്ന ഡ്രൈവർ ഇങ്ങനെ ചേഷ്ട കാണിച്ചാൽ ഇവർ കാണും. അല്ല, ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യുന്നതും ട്രാഫിക് നിയമപ്രകാരം തെറ്റല്ലേ? തെറ്റാണ്, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ. അപ്പോൾ മേയറുടെയും എം എൽ എയുടെയും ആ വണ്ടി ഓടിച്ച ആളുടെയും മിനിമം ലൈസൻസ് എങ്കിലും റദ്ദാക്കുകയാണ് നമ്മുടെ ഗതാഗത വകുപ്പ് ചെയ്യേണ്ടത്. അല്ല, മേയറല്ല വണ്ടി ഓടിച്ചത്, ഡ്രൈവറാണ്. അപ്പോൾ ട്രാഫിക് റൂളെല്ലാം ഡ്രൈവർമാർക്കേ വരുള്ളൂ, യാത്രക്കാർക്ക് വരില്ല. പക്ഷേ ഈ അല്ല, അത് നന്നായി. ഒരുപക്ഷെ ഈ മേയർ വണ്ടിയും കൂടെ ഓടിച്ചിരുന്നെങ്കിൽ എൻ്റെ അപ്പാ. നേരത്തെ ഒരു സംഭവം ഉണ്ടായപ്പോൾ കേസ് കൊടുത്ത് വിജയിച്ച ആളാണ്. അതെ അതെ, അദ്ദേഹം വീണ്ടും കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പിൻവാങ്ങാനൊന്നും അല്ല, നമ്മുടെ പോലീസ്. ഇന്ന് സംഭവിച്ചത്, ഇന്ന് അയാൾ ഡ്യൂട്ടിക്ക് കയറണ്ടായെന്ന് RTA പറഞ്ഞു. അല്ല, താൽക്കാലിക ജോലി. മറ്റൊന്നുകൂടിയുണ്ട്, നമ്മുടെ യദു പിന്നെ ആ പോലീസ് പിടിച്ചോണ്ട് പോയി, യാത്രക്കാരെ വഴിയാധാരമാക്കി പോലീസ് പിടിച്ചോണ്ട് പോയി. പോലീസ് പറഞ്ഞു മേയറെ വിളിച്ച് ക്ഷമ പറയാൻ പറഞ്ഞു. മേയറെ വിളിച്ച് ക്ഷമ പറഞ്ഞു.
എന്നിട്ടും മേയർ അടങ്ങുന്നില്ല, കാരണം അവരുടെ ഈഗോയ്ക്ക് കിട്ടിയ അടിയാണ്. അപ്പോൾ ഒരു അഹങ്കാരിയായ ഒരു മേയറും എം എൽ എയും തിരുവനന്തപുരം നഗരത്തെ, നമ്മുടെ പൊതുസ്ഥാപനങ്ങളെ, ജനപ്രതിനിധികളുടെ മുൻഗാമികൾ നൽകിയിട്ടുള്ള ഉദാത്തമായ മാതൃകളെ എത്രത്തോളം അശ്ലീലവൽക്കരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് തിരുവനന്തപുരത്ത് നടന്നത്. ഒരു ഏതോ ഒരു ചെറുപ്പക്കാരനാണ് തൊഴിലാളി വർഗ പ്രസ്ഥാനം ഭരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ പണി കളയിക്കാൻ നടക്കുന്ന എം എൽ എമാരെയും മേയർമാരെയും ഈ വലിയ പാർട്ടി നിലക്ക് നിർത്തിയില്ലെങ്കിൽ കേരളത്തിൻ്റെ ഗതി അധോഗതിയാകും. അപ്പോൾ ഡ്രൈവർക്ക് വലിയ പിന്തുണ സമൂഹത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നടൻ ജോയി മാത്യു അദ്ദേഹത്തിൻ്റെ ഐക്യദാർഢ്യം ഡ്രൈവർക്കൊപ്പമാണ് ഞാൻ എന്ന് എഴുതി സാമൂഹ്യ ജോയി മാത്യുവിന് എന്ത് ചെയ്യാൻ പറ്റും സാർ? ജോയി മാത്യു പറയും, മാധ്യമങ്ങൾ പറയും, നമ്മളൊക്കെ പറയും, പക്ഷേ ഓരോ ട്രേഡ് യൂണിയനും കെ എസ് ആർ ടി സിയിലെ ഓരോ ട്രേഡ് യൂണിയനും ഈ ഡ്രൈവർക്ക് വേണ്ടി ഇതുവരെ വന്നിട്ടില്ല. അത് വന്നില്ല. തൻ്റെ വകുപ്പിലെ ജീവനക്കാരനായ ഈ ഡ്രൈവർ തെറ്റ് ചെയ്തിട്ടില്ല, അയാൾ നിരപരാധിയാണെന്ന് പറയാൻ ഗതാഗത മന്ത്രി ആദർശ ധീരനായ ഗണേഷ് കുമാറും വന്നിട്ടില്ല. പാർട്ടി അംഗമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ധാർഷ്ട്യമാകാം, എന്ത് വൃത്തികേടും ചെയ്യാം, എന്താ അരാജകത്വം ആകാം, വേണമെങ്കിൽ ആളുകളെ കുത്തിക്കൊല്ലുകയും ചെയ്യാം, നിയമവ്യവസ്ഥയൊന്നുമില്ല, ഒരു പ്രശ്നമേ. അതെ അതെ, നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത് പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ ഒരു വലിയ എനിക്കുള്ളത്, നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ എന്ന് പറഞ്ഞതുപോലെ ആണ് ഈ മേയറും എം എൽ എയും ഈ പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ നെഞ്ചത്ത് കയറിയത്. ഇത് കേരളം കാണുന്നുണ്ട്. ഇതിനൊക്കെയുള്ള മറുപടി എന്തെങ്കിലും ജനം നൽകുക തന്നെ ചെയ്യും. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.